മോർണിംഗ് ഗൈസ്. അപ്പോൾ ഇന്നലെ നല്ല അടിപൊളി ടെന്നിസിനൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ പേടിച്ച പോലെ പുള്ളിക്കാരത്തെ പോലെ മഴയൊക്കെ പെയ്ത് തലമ്പൊന്നും ആയില്ല. നല്ല അടിപൊളി മോർണിംഗ് വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. കോട ഇങ്ങനെ അടിച്ചിങ്ങനെ പാറി പറന്നിങ്ങനെ നടക്കുന്നു. നല്ല തണുപ്പുണ്ട്. ഒരുത്തൻ റീലെന്നൊക്കെ പറഞ്ഞിട്ടതേ അവിടെ കണ്ട പോയി കൊണ്ട് കിട്ടും. ഇന്നലെ രണ്ടുപേര് വന്നെന്നൊക്കെ പറഞ്ഞ് അവൻ പറഞ്ഞ് ഞങ്ങൾ എന്തായാലും അടിപൊളി.
ഇവിടെ ഒന്നും പ്ലാസ്റ്റിക് ഞാൻ ഇതുവരെ നോക്കിയിട്ട് കണ്ടില്ലേ. പക്ഷെ വേറെ എല്ലായിടത്തും പോകാൻ നേരത്തും ഒന്നെങ്കിൽ കുപ്പി, പാട്ട, നോട്ട് ബുക്ക്, പഴയത്, പിരിമ്പ് എല്ലാം കാണാറുണ്ട്. പക്ഷെ ഇവിടെ ഒന്നുമില്ലേ, ഒരു കുപ്പി പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ. ഇതാണ് പീക്ക് കേട്ടോ. അവിടെ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് കയറി ഇരിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട്. തെന്നിത്തട്ടി താഴെ വീഴാൻ നോക്കിയത് ലൈഫല്ലേ. ഇവിടെ വന്ന് ഒരുത്തനെ കാണാനില്ല, പോയി താഴെ പോയവൻ. ഇവിടെയും കെട്ടിടിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഏതെങ്കിലും പാറക്കെട്ടും തോട്ടങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്. അപ്പം അധികം ആർക്കും അറിയില്ല. ഇവിടെ ഒന്ന് 4 മലയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ വായി പിടിച്ചിരിക്കും. ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇവിടെ വേറെ ടീമൊക്കെ ജീപ്പും കൊണ്ടൊക്കെ ഇട്ടുണ്ടോ. സാഹസികമായിട്ട് നടന്ന് കയറിയ സ്ഥലത്ത് വരെ ജീപ്പൊക്കെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അമ്മേ അടിപൊളി ആംബിയൻസ് കേട്ടോ, ഒന്നും പറയാനില്ല. സൂപ്പർ ആംബിയൻസ്. കോടയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോട മഞ്ഞൻ അതേപോലെ തന്നെ. അതൊന്ന് സുമിതാൻ ഞാൻ പറഞ്ഞില്ലേ വണ്ടി കയറാൻ പറ്റാത്ത പാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എന്താണ് കേൾക്കണേ, കിടക്കുന്ന സാധനങ്ങൾ കണ്ട അവന്മാർ നമ്മളന്ന് കയറുന്നില്ല, ഇത്ര കയറുന്നില്ല, അതുവഴി വന്ന വണ്ടികളാണ്. ആലോചിച്ച് ഞങ്ങൾ അവിടെ പോയി പുള്ളിയെ അവരൊക്കെ മീറ്റ് ചെയ്ത് അവരെന്തോ ക്ലബ്ബ് ആയിട്ട് വന്നതാണ്, ബ്ലാക്ക് മൗണ്ടൈനോ അങ്ങനെ എന്തോ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇപ്പോൾ മേലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ബീച്ചിലെത്താറായി. അടിപൊളി സ്ഥലം കേട്ടോ. ഒന്ന് ടെൻറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റും, നല്ല വിശാലമായിട്ട് സ്ഥലമുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നോക്കണമെന്നല്ലോ, ഇപ്പോൾ കോട പോയിട്ട് ഒന്ന് കാണിച്ചിട്ട് ഇത്രയാണ് ഏരിയ. അപ്പോൾ കൊക്കയും ടൈപ്പ് കാര്യങ്ങളൊക്കെയാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മേലോട്ട് പീക്കിലെത്തി.
മൗണ്ടൻ്റെ പീക്കിലെത്തി. ഇനി കുറച്ചുകൂടി ഉള്ളൂ കേട്ടോ നടക്കാൻ. ഇതാണ് അവസ്ഥ. കോടമഞ്ഞിങ്ങനെ ഒഴുകി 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 ഇറങ്ങി. അത് ഞാൻ ആലോചിക്കണേ, ഈ പശുവിൻ്റെ ചാണകം എങ്ങനെ ഇടും? പാമ്പൊന്നും ഉണ്ടാവില്ലല്ലേ? ആറ്റിറ്റ്യൂഡ് ആണോ? ഞാൻ ആറ്റിറ്റ്യൂഡ് ഇട്ട് തരാം. ഇടുങ്ങിയ വഴിയാണ്. വാ കയറി പോര്. കുഴപ്പമില്ല, എൻ്റെ പോര്. ഇത്ര സീനാ? കുഴപ്പമില്ല, എന്നാ ഈ അവിടെ നിന്നോ. ഇത് കുറച്ച് ഇടുങ്ങിയൊരു വഴിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അപ്പുറത്തായിട്ട് നോക്കി കൊക്കയും കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് സന്ദീപ് കയറണില്ല എന്ന് പറഞ്ഞു. കുറച്ചുകൂടി ഉള്ളു കയറാൻ കേട്ടോ. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത വൈബ് സ്ഥലമാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ വിചാരിക്കും തീർന്നു, പക്ഷെ പിന്നെയും കയറാനുണ്ടാവും. എന്നാലും കൊള്ളാം. അപ്രത്യക്ഷമായിട്ട് വന്നൊരു നൈസ് എക്സ്പീരിയൻസ്. സൂര്യൻ ചേട്ടൻ അവിടെ തന്നെ ഉണ്ട്. സൂര്യോദയമൊക്കെ കാണാൻ വേണ്ടി പറ്റിയ ഒരു ലൊക്കേഷനും കാര്യങ്ങളാണ്, ഒന്നും പറയാനില്ല. ഇതുപോലത്തെ ഒരു വ്യൂ കാര്യങ്ങളൊന്നും വേറൊരു മലയുടെ മേളിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഭാവിയിൽ കാണുമായിരിക്കും. അനന്തു ഇതെന്തോ ഗുഹയോ? പോയി നോക്കാം, നടക്കട്ടെ ഗൈസ്. ഗുഹ ടൈപ്പ് ഉണ്ട് കേട്ടോ. നിങ്ങളാണെന്ന് രാത്രി വന്നത്? ആ, ഞങ്ങളേ ടെൻറ്റിൻ്റെ അകത്ത് കിടന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടായിരുന്നു. ഇത് അങ്ങോട്ട് വഴിയുണ്ടോ? ഇല്ല. ഓക്കെ. സെറ്റാണ് ഗൈസ്, സെറ്റാണ്. എൻ്റെ അമ്മേ, അടിപൊളി എക്സ്പീരിയൻസ്. ഇങ്ങോട്ടൊക്കെ വഴി ഉണ്ടെന്ന് വിചാരിക്കും. വഴിയൊന്നും അല്ല കേട്ടോ, ഒരു വഴിയേ ഉള്ളൂ, ഈ വഴി. ഇതെന്താ മോനെ, കില്ലാടി വഴിയോ? എൻ്റെ മോനെ, അതെ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ഗൈസ്, അടിപൊളി. അങ്ങനെ നമ്മൾ മൗണ്ടൻ്റെ അറ്റ് ദ പീക്ക് കാണാൻ പറ്റില്ല. ഫുള്ള് കോടടിച്ച് കോട മാറി. സൂപ്പർ, ഒന്നും പറയാനില്ല. അങ്ങോട്ടേക്ക് ഇറക്കാണ്. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ പോകുന്നത്. ഇതാണ് അറ്റ് ദ പീക്ക്. കോട മറിയുണ്ട് കേട്ടോ.
അത് തമിഴ്നാട്, ഇത് കാണുന്ന തമിഴ്നാടാണ്. ഇത് തമിഴ്നാട്, ഇതും നമ്മുടെ സൈഡ് കേരളം. അങ്ങനെ ഇത് ബോർഡർ പോലെ ആയിരുന്നല്ല. അങ്ങനെ നമ്മൾ മൗണ്ടൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുന്നതാണ്. ഏറ്റവും ടോപ്പിൽ വരാൻ നേരത്തെ നമ്മളൊരു പോസ്റ്റ് കപ്പൽ അടിച്ചിട്ടുണ്ട്. എന്താണൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ക്ലിയർ ആണെന്നില്ല, ഞാൻ കാണിച്ചു തരാമായിരുന്നു. എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏതൊരു ബോർഡർ പോലെയാണ്. അപ്പുറത്ത് തമിഴ്നാട്, ഇപ്പുറത്ത് കേരളം, അങ്ങനെ എന്തോ ലിങ്കാണ്. എന്തായാലും അടിപൊളി. ഇതാകുമ്പോൾ കയറി വരുമ്പോൾ തീർന്നു എന്ന് വിചാരിക്കും, പക്ഷെ തീർന്നിട്ടില്ല. എന്നിട്ട് കയറി വരുമ്പോൾ ഇവിടെ കുറ്റിക്കാടൊക്കെ പോലെ ആ കാട്ടിൽ വന്ന വിഷ്വൽസ് നമ്മൾ എടുക്കും. പക്ഷെ എൻ്റെ അകത്തോട്ട് വരുമ്പോഴേ ഫീൽ ഉണ്ട്. അടിപൊളി, ഒന്നും പറയാനില്ല. ടെൻറ്റിലൊക്കെ അടിച്ച് സ്റ്റേ ചെയ്യാൻ എന്തായാലും നല്ല സ്പേസ് ഉണ്ട്. കാര്യങ്ങൾ വേറെ പിന്നെ ഇപ്പം നമ്മൾ ഇതുപോലെ സ്ഥലങ്ങളിൽ വരാൻ നേരത്തെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഈ